ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി അധികം നടക്കാൻ പറ്റില്ല, ഫുൾ പൊടിയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അലമ്പായിട്ടാവും. സിഡു എന്ന് തന്നെയാണ് കേട്ടോ അവൻ പറയണത്. അവിടെ ഒന്ന് ചോദിച്ചാൽ മതി. സിഡു പണി തന്നു ഗൈസ്, പണി തന്നു. പ്രാന്തന് ഒരു ചെറിയ പണി തന്നു. ഗുഡ് മോർണിംഗ് ഗായ്സ്, ട്രാവൽ പ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മണാലി ടു മണ്ടി റോട്ടിലാണ്. ഇവിടെ ഒരു ടണലുണ്ട്, ഔട്ട് ടണൽ എന്ന് പറഞ്ഞിട്ട്. ആ ടണലിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഷിംലയാണ്, ഷിംല. അപ്പോൾ ഷിംല വരെ എത്തോ ഇല്ലേന്നൊന്നും അറിയില്ല. 600 കിലോമീറ്ററിൻ്റെ നമ്മൾ മെല്ലെയാണ് പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൂടിയൊന്നല്ല, അതിൻ്റെ ഒരു പകുതി സ്ഥലം വരെ എത്തുള്ളൂ. അപ്പോൾ സ്ഥലം എവിടെയാണ് എന്നുള്ളൊരു നിശ്ചയമില്ലാത്ത യാത്രയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ നാട്ടിലെ കുതിരാൻ 1 കിലോമീറ്ററുള്ള കുതിരാൻ ഇന്നേ വരെ തുറന്നു കൊടുക്കാൻ പറ്റുന്നില്ല. അതേ ഇവിടെ ഒരു സജ്ജീകരണങ്ങളും ഇല്ലാണ്ട് 3 കിലോമീറ്ററുള്ള ടണൽ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്ത് ഇവിടെ അടിപൊളിയാക്കിയിരിക്കുകയാണ്. ഈ ടണലിൻ്റെ മുകളിലേക്ക് നിങ്ങൾ നോക്കിയാൽ പാറകൾ ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ആൾക്കാരത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അതെ ഇതാണ് ടണൽ, നോക്കൂ. മുകളിൽ കല്ലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്ന കണ്ടീഷനിൽ എങ്ങനെ വേണമെങ്കിലും നിൽക്കുന്നുണ്ട്. ഇതൊന്നും ഒരു പ്രശ്നമില്ല, കുത്തനെയാണ്. ഒരു കോൺക്രീറ്റിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അതുപോലെ പാറ ഉറപ്പുള്ളതോ ഒന്നുമല്ല. എന്നിട്ടും ഒരു പ്രശ്നമില്ല, തുറന്നു കൊടുത്ത് ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ട് പോവാണിത്. ഇതാണ് ടണലിൻ്റെ ഉൾവശം. ഇത് 3 കിലോമീറ്റർ ആണ് കേട്ടോ, 3 കിലോമീറ്റർ. ആകെ വലിയ ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാണ്ട്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി അധികം നടക്കാൻ പറ്റില്ല, ഫുൾ പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയാണ് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇനി പോയി കഴിഞ്ഞാൽ പൊടി അടിച്ചിട്ട് ഞാൻ പണ്ടാറടങ്ങി പോകുമെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് പോവാം. നമ്മുടെ പ്രാന്തൻ അവിടെ കിടക്കുന്നുണ്ട്. നമ്മളിതേ ഈ ടണലിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ കുറച്ച് നേരം നിന്നതാണ് കേട്ടോ. നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊരു ചെറിയ ടണലിന് ഇത്ര കാലം നമ്മൾ വെയിറ്റ് ചെയ്ത് മല കട്ട് ചെയ്തതിനുള്ള പ്രശ്നം, ഇത് തോന്നിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ പ്രകൃതി സ്നേഹികളും അങ്ങനെയുള്ള ആൾക്കാരും അല്ലെങ്കിൽ പല കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ ഹിമാചലിലെ എല്ലാ മലകളും കട്ട് ചെയ്ത് വഴികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ പ്രശ്നങ്ങളുള്ളൂ. ഇവിടെയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള മലകൾ നിൽക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലേ എന്തെന്നാ പറയുക ഇതിനൊക്കെ. ഇതിൻ്റെ മുകളിലേക്കൊക്കെ ടോപ്പിലേക്ക് നോക്കി നോക്കി നിങ്ങൾ കണ്ടോ, ഇത്ര ഹൈറ്റുള്ള സാധനത്തെ, അതും ഇങ്ങനെ. ടണലിൻ്റെ എൻട്രൻസ് കണ്ടോ നിങ്ങൾ? ഇതൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കിലോമീറ്ററോളം ഇങ്ങനെ മലകൾ തന്നെയാണ്. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സാധനം പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ പ്രാവശ്യം ഇവിടെ വന്ന് കാണുമ്പോൾ നമ്മളിതാ പറയുന്നത്, പക്ഷേ നമ്മുടെ നാട്ടിൽ ശരിയാവണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തുടർന്ന് പോവാം. പ്രാന്തൻ കുറേ നേരമായി നിൽക്കണു, വെയിറ്റ് ചെയ്യണു. പ്രാന്ത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും, കാരണം വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കുറേ നേരമായി ഇവിടെ നിൽക്കണു. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം കേട്ടോ. അടൽ ടണൽ കാണണം എന്നുള്ള ആഗ്രഹവുമായി പോയ എനിക്ക് ലാസ്റ്റ് മണാലിയിലെ ഈ ഒരു ചെറിയ ടണൽ കണ്ട് സംതൃപ്തിപ്പെടേണ്ടി വന്നു. എന്നാലും എനിക്ക് വിഷമമില്ല, ഞാൻ ഇനിയും വരും. അപ്പോൾ ടണലിൻ്റെ ഉള്ളിലേക്കുള്ള യാത്ര കുറേ നേരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഇത് മണാലി ടു മണ്ടി റൂട്ടിലെ ടണലാണ് കേട്ടോ. നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് കൺസ്ട്രക്ഷൻ മണ്ടി ടു മണാലി റൂട്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. ടണലുകൾ, ഒരുപാട് പുതിയ പുതിയ ടണലുകൾ, അങ്ങനത്തെ വർക്കുകൾ. ഇതേ മുകളിലേക്ക് നോക്കി ഒരു ഫ്ലൈ ഓവർ പോലത്തെ ഒരു സംഭവമുണ്ട്, ഒരു ബ്രിഡ്ജ് കണ്ടോ. അത് പുതിയൊരു ടണൽ പണിയണതാണ്. ആ ടണൽ പണിയണതിൻ്റെ ഇവിടെയാണ് ആ ടണൽ വന്നിട്ട് എൻഡ് ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇറക്കം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി അതിങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോയേക്കാണ് കേട്ടോ. ഒരു പുതിയ ടണൽ ഇവിടെ വന്ന് അത് തീരും. അപ്പോൾ എന്തായാലും ഇവരുടെ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടിയൊന്നും അധികം ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഈ വക വർക്കുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വർക്കെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എനിക്ക് അങ്ങനെ തോന്നുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഇത്രയധികം വണ്ടികളോ സഞ്ചാരങ്ങളോ പ്രത്യേകിച്ച് യാതൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ പൊടിക്കുന്നുണ്ട് പണി എന്ന് പറഞ്ഞാൽ. കൊല്ലങ്ങളായിട്ട് നടക്കുന്ന പണിയാണ് കേട്ടോ. കൊല്ലങ്ങളായിട്ട് ഇതേപോലെ ഓരോ ഭാഗത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മണാലിയൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നണേ കൂടുതലും ടണലിനുള്ളിൽ കൂടി ആയിരിക്കും നിങ്ങൾക്ക് യാത്ര കിട്ടുക. അപ്പോൾ പ്രകൃതിയുടെ ഭംഗി കാണാനുള്ള ചാൻസ് നിങ്ങളിൽ കുറയുമെന്ന് തോന്നുന്നു. വർക്കുകൾ ഇങ്ങനെ നടക്കുകയാണ് റോഡ് മൊത്തം. അപ്പോൾ അതുകൊണ്ട് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണി തന്നു ഗൈസ്, പണി തന്നു. പ്രാന്തനൊരു ചെറിയ പണി തന്നു, അതായത് സർവീസ്. അപ്പോൾ സർവീസിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മാരുതിയുടെ സർവീസ് സെൻറ്റർ ഉണ്ട്. നമ്മൾ മണ്ടിയിലുള്ള മാരുതിയുടെ സർവീസ് സെൻറ്റർ കണ്ടപ്പോൾ ഇവിടെ കയറി ഉള്ളിൽ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവർ സർവീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി സർവീസിന് വേണ്ടി കൊണ്ടുപോകാണ്. പ്രാന്തനൊന്ന് കുളിപ്പിക്കണ്ടോ എന്നുള്ളത് അറിയില്ല. നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കണ്ടേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണ് കേട്ടോ. ഇറക്കി കൊണ്ടുവന്നപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടെ വണ്ടി ഇടിച്ച് തവിട്ട് പൊടിയായിട്ട് ഇഷ്ടം പോലെ കിടക്കണ്ട്. അപ്പോൾ വണ്ടികൾ ഇവിടെ തട്ടുമുട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അത്രയധികം വണ്ടികൾ തട്ടുമുട്ടും ചെയ്യുന്നുണ്ട്. ബമ്പറൊക്കെ ആയിരക്കണക്കിന് സാധനങ്ങൾ ഇവിടെ അട്ടിയിട്ട് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് സർവീസിന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്തി കൊടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അലോ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് നിർത്തി കൊടുക്കാം കേട്ടോ. ठीक है, विजिटिंग कार्ड दे दीजिए. थैंक यू. ഓക്കെ. അപ്പോൾ നമ്മൾ അവരോട് നന്ദി പറഞ്ഞ് ഇവിടെ നിന്ന് നീങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വണ്ടി സർവീസിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാനിന്ന് പുറത്തിറങ്ങട്ടെ. ബില്ലൊന്ന് കൊടുത്തിട്ട് സെറ്റിൽ ചെയ്തിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം. ഓക്കെ. Take the next left onto National Highway 154. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞു. വെറും 2700 രൂപയ്ക്ക് അവൻ്റെ ഫുൾ പരിപാടികൾ ഓക്കെ ആക്കി എല്ലാം ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ബില്ലൊക്കെ കയ്യിൽ കിട്ടി, ക്യാഷൊക്കെ അടച്ചു. ഇനി നമുക്ക് തുടർന്ന് യാത്രകൾ തുടങ്ങാം. അപ്പോൾ അടിപൊളിയായില്ലോ. ഇനിയിപ്പോൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഫുൾ പെർഫെക്ഷൻ എന്ന് പറഞ്ഞില്ലേ, അതായി കഴിഞ്ഞു. അതായത് നമ്മുടെ പ്രാന്തൻ ഓക്കെ അല്ലടാ. ഇനി വാഷിംഗ് നമ്മൾ ചെയ്തില്ല. കാരണം ഇവിടെ അഴുക്ക് പിടിച്ചിട്ടുള്ള റോഡാണ്. വീണ്ടും നമ്മൾ കഴുകിയിട്ട് അതിന് പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ വാഷിങ്ങിന്. അപ്പോൾ അത് കാരണം കഴുകിയില്ല. പിന്നെ ഇന്നലെ നമ്മൾ അടിപൊളിയായിട്ട് കുളിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളി മാത്രം ഒഴിപ്പിച്ച് നിർത്തി നമ്മൾ നീങ്ങുക. നമ്മൾ വീണ്ടും ഗൂഗിളേച്ചി ഒന്നും മിണ്ടാണ്ടിരിക്കും, ഞാനൊന്ന് പറയട്ടെ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും ഷിംലയെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ ഇനി ഭക്ഷണം കഴിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ സർവീസിന് കണ്ടമാനം ടൈം എടുത്തു. ഇഷ്ടം പോലെ വണ്ടി തിരക്കും കാര്യങ്ങളും. പിന്നെ ഉള്ളിൽ വീഡിയോ പിടിക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ട്രിക്കിലൊക്കെ വേണമെങ്കിൽ സംഭവം ചെയ്യാൻ പറ്റും. പക്ഷേ എന്തിനും അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. വണ്ടി സർവീസ് ചെയ്യണത് ഇപ്പോൾ വീഡിയോ എടുത്തില്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാനൊന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. ആ സമയം കൊണ്ട് അടിപൊളിയായി. ഞാൻ വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഇരുന്നു. കാരണം വണ്ടിയിൽ നിറച്ച് സാധനങ്ങളുള്ളതല്ലേ. അല്ലെങ്കിൽ പിന്നെ അത് മുഴുവൻ ഇറക്കി വെക്കാൻ നിൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ല, വണ്ടിയിൽ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ ചെയ്ത് ഭംഗിയാക്കി. പക്ഷേ വീഡിയോ മാത്രം ഞാൻ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി വിശന്നിട്ട് കണ്ണ് കാണാനില്ല എന്ന് പറയില്ലേ, നല്ല വിശപ്പ്, ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം 4 മണിയായി ഞാൻ പുറത്തിറങ്ങുമ്പോൾ. അപ്പോൾ വിശക്കുന്നുണ്ട്. ഇനി ഏറ്റവും നല്ല ഹോട്ടലിൽ നോക്കിയിട്ട്, നല്ലതല്ല, ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ നോക്കിയിട്ട് വണ്ടി ഒന്ന് നിർത്തണം. എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ തുടർ യാത്ര അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സമയം നേരം വൈകുന്നാലും നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത റൂട്ടാണെങ്കിൽ നമ്മളൊരു 185 കിലോമീറ്റർ കണ്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. എത്രയാണോ? അപ്പോൾ ഞാൻ മറ്റേ ഗൂഗിൾ വെച്ച് ഓഫായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് അതിനകത്തേക്ക് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ നീങ്ങും. ഓക്കെ, പോയിരിക്കാൻ അങ്ങോട്ട്. അങ്ങനെ ഫുഡ് കഴിക്കാൻ നല്ല ഹോട്ടലൊന്നും കാണാണ്ട് വന്നപ്പോൾ അതേ തൊട്ടടുത്ത് മാമൂസിൻ്റെ കട കണ്ടു. മമൂസ് കണ്ടു. അപ്പോൾ ഞാനൊരു 5 മാമൂസ് പറഞ്ഞു. ഇനി മാമൂസ് തിന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വേണം
നല്ല ഹോട്ടൽ കണ്ടുപിടിച്ച് എന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് കഴിക്കുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ദേ അപ്പുറത്ത് ദേ പോലീസ് ക്യാമറയുണ്ട്, ചെക്കിംഗ് ഉണ്ട്, സ്പീഡിൽ വരുന്ന വണ്ടികളൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദേ പ്രാന്തനം ഇവിടെ ഒതുക്കിയിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലത്ത് ഇവിടെ സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ട്, 2-3 സ്ഥലത്തുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ദേ ഇവിടെ ഭക്ഷണം മേടിച്ച് കഴിക്കാൻ പോകാൻ കേട്ടോ. വയ്യാതെ ഇത് ഇപ്പോൾ ഇത് കഴിക്കട്ടെ, എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അടിപൊളിയാവുമെന്ന് വിചാരിക്കാം നമുക്ക്. മാമൂസ് ഞാൻ അവസാനിപ്പിച്ചു, മമ്മൂസ് അവസാനിപ്പിച്ചു. നല്ല വെജിറ്റബിൾ, ഉള്ളിൽ നല്ല എരിവായിരുന്നു. ഞാൻ ഇതുവരെ ചിക്കനായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ വെജിറ്റബിൾ അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാനൊരു 5 എണ്ണം അടിക്കും. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടുത്തെ ലോക്കൽ സാധനമുണ്ട്, അത് ഇതിനും നല്ലതാണ്. അതിൻ്റെ പേര് ഇവൻ എന്തോ പറഞ്ഞു. ഉസ്കാ നാം ക്യാ ഹൈ ഏക് ബാർ ദിഖാവോ. ഇതാണ് സാധനം. ഉസ്കാ നാം ക്യാ ഹൈ? സിഡ്ഡു. സിഡ്ഡു. സിഡ്ഡു സിഡ്ഡു എന്നാണ് ഇവൻ പറയണത്. ലഡ്ഡു പോലത്തെ വല്ല സാധനമാണോ? അപ്പോൾ എന്തായാലും ഇവൻ പറയണത് ഒരെണ്ണം ഒന്ന് തിന്ന് നോക്ക് ചേട്ടാ, ചേട്ടൻ പൈസ കുറച്ച് തന്നാൽ മതി, 40 രൂപ 30 രൂപ തന്നാൽ മതി, ഒരെണ്ണം തിന്ന് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയണേ. അപ്പം നാം ക്യാ ഹൈ? സോനു. സോനു എന്ന് പറഞ്ഞിട്ടുള്ള അവൻ പറയണ എന്നോട് തിന്ന് നോക്കാൻ. അപ്പോൾ ഞാൻ എന്തായാലും ഒരെണ്ണം ഇവിടുത്തെ ലോക്കൽ ഡിഷല്ലേ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക തന്നെയാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരം ഫുഡ് കഴിക്കാം. ഉച്ചക്കലത്തെ ഫുഡ് ഇതിലങ്ങോട്ട് അവസാനിപ്പിച്ച് എല്ലാം കൂട്ടിയിട്ട് ഇടുക്ക് ബൈ പിന്നാവും. ഒരു ബ്രെഡിനെ അവൻ കുറേ ആക്കി പൊളിച്ചു. ഇതെന്നെ സിഡ്ഡു എന്താണോ ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ വേറെ എന്താ പരിപാടിയൊക്കെയാന്ന് വിചാരിച്ചത്. थोड़ा ज़्यादा डालो मसाला. अच्छा लो और डालना. ഇത് ഉള്ളിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ ഇല്ല കേട്ടോ, ചെറിയ കനത്തിലുള്ളൂ. എന്തായാലും കഴിച്ചോട്ടെ. ഈ ലോക്കൽ ഫുഡ് എന്ന് പറഞ്ഞില്ലേ ഈ സാധനം, ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ദാല്, പല ടൈപ്പിലുള്ള ദാലുകൾ അരച്ച് ചേർത്തിട്ടുള്ളതെന്ന് പറയുന്നത്, ധാന്യങ്ങൾ അരച്ച് ചേർത്ത് സംഭവം ഉണ്ടാക്കിയത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തന്നെയല്ല ഇതിൻ്റെ പുറം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറച്ച് തിന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തിന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവൻ എന്തായാലും പറഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് ബെസ്റ്റായി. അപ്പോൾ എന്തായാലും കഴിക്കണേ. ചമ്മന്തി ഇട്ടിട്ട് പടയ്ക്കണം, സൂപ്പറാ. സിഡ്ഡു എന്ന് തന്നെയാണ് കേട്ടോ അവൻ പറയണത്. ഇവിടെ വന്ന് ചോദിച്ചാൽ മതി സിഡ്ഡു. ഇവിടെ നിന്നല്ല, ഇവിടെ ഈ ഹിമാചലിൽ എവിടെ വന്നിട്ടായാലും ചോദിച്ചാൽ മതി സിഡ്ഡു. കണ്ട വഴികൾ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഷിംല എത്താനായിട്ടൊരു 100 കിലോമീറ്റർ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫുൾ ഓടിച്ചെത്തുമോ എന്നുള്ള വിവരം എനിക്കറിയില്ല. എന്തായാലും വഴി ഇപ്പോൾ ഇവിടെയൊന്നും വലിയ കുഴപ്പം കാണുന്നില്ല. കുറേ ദൂരമൊക്കെ ഭയങ്കര ട്രാഫിക്കായിരുന്നു. എന്നാൽ കൂടിയും ഞാൻ കുറച്ച് ദൂരം ഇങ്ങനെ പോകുന്നു, അടിപൊളിയാക്കി കാര്യങ്ങൾ. ഇത് നമ്മൾ വന്നപ്പോൾ കണ്ടിട്ടുള്ള വഴി തന്നെയാണ്. ഇനി ഷിംലയിലേക്ക് തിരിയുന്ന സ്ഥലം, വഴി ഡിവൈഡ് ചെയ്ത് പോകുന്ന സ്ഥലം എത്താൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഹായ്. പിന്നെ അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, മാരുതി എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി വളരെ ബെസ്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽറ്റ് ക്വാളിറ്റി അല്ല ഞാൻ പറയുന്നത്. അതായത് ബോഡിയുടെ വെയിറ്റോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അല്ല. നമ്മളൊരു ലോങ് ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ വണ്ടി ഇടിക്കാനല്ലല്ലോ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ തട്ടോ മുട്ടോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഇടിയൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് മാരുതി സ്വിഫ്റ്റ് അല്ലെങ്കിൽ മാരുതി ഓൾട്ടോ, ഇങ്ങനെ പറയുന്ന ചെറുവക കാറുകൾ മാരുതിയുടെ. അതിൻ്റെ സ്പെയർ എല്ലാ സ്ഥലത്തും കിട്ടും. അത് തന്നെയല്ല, സർവീസ് സെൻ്ററുകൾ നിങ്ങൾ ഇന്ത്യയിൽ എവിടെ പോയാലും ഏറ്റവും അധികം സർവീസ് സെൻറ്റർ കാണാൻ പറ്റിയ മാരുതിയുടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല, സുഖമായിട്ട് മാരുതി കൊണ്ടുപോകാം. ഒരു സ്പെയർ പോലും കയ്യിൽ കരുതണ്ട. സർവീസ് ആണെങ്കിൽ വളരെ റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ചെയ്തു തരും. അപ്പം അതുകൊണ്ട് തന്നെ മാരുതി ഞാൻ പ്രിഫർ ചെയ്യുന്നു. മാരുതി നിങ്ങൾ ഈ ലോങ് ഡ്രൈവിന് മാരുതി ഡീസൽ വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കുറച്ച് ലോങ് ഡ്രൈവിന് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണിത്. പല ആൾക്കാർക്കും പലതുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ XUV കണ്ടമാനം ഓടിച്ചിട്ടുണ്ട്, അതുപോലെ പല വണ്ടികളും ഓടിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ട് തോന്നിയിട്ടുള്ളത് മാരുതി സ്വിഫ്റ്റ് ലോങ് ഡ്രൈവിന് ബെസ്റ്റ് ആണെന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാവരും മനസ്സിലൊന്നിരുന്നോട്ടെ. അതുപോലെ തന്നെ ഓൾട്ടോ ഏതായാലും കുഴപ്പമില്ല, ഏത് വണ്ടികളായാലും കുഴപ്പമില്ല. ഇതേ റോങ് സൈഡ് അടിച്ചു വരുന്നു. മറ്റുള്ള വണ്ടികൾ കൊണ്ടുവന്നാൽ സർവീസ് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, കണ്ടമാനം അകലെയാവും. ഇത് എങ്ങനെ പോലും ഒരു 50-100 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ സർവീസ് സെൻ്ററുകൾ കിട്ടും നമുക്ക്. അപ്പോൾ അത് ബെസ്റ്റായി. നമ്മുടെ സർവീസിങ്ങും ഒക്കെ കഴിച്ച കാരണം അടിപൊളിയായി സ്മൂത്തായിട്ട് നമ്മൾ പോകുന്നു. ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായി. അപ്പോൾ നമ്മൾ ഷിംല യാത്രയിലാണ്. ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡ് കാഴ്ചകൾ തന്നെയുള്ളൂ, വ്യൂകളോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അത് രാത്രിയാവും. അപ്പോൾ നിങ്ങൾക്ക്
കാണാനും പറ്റില്ല. എന്തായാലും നമുക്കിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. എന്തെങ്കിലും നല്ല നല്ല വ്യൂകൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ് ഞാനേ ചെറുതായിട്ട് ചുമയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ടോണിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ സെബി ഡോക്ടർ. അതായത് എൻ്റെ ഒരു കൂട്ടുകാരനാണ് മെഡിക്കൽ ഷോപ്പിൽ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തണുത്ത വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ചുമ വരും എന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ടോണിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സാധനം ഇങ്ങോട്ട് കുടിച്ചു. ടോണിക്കും അതുപോലെ ചുമക്കുള്ള ഒരു ഗുളിക അങ്ങോട്ട് തിന്ന അപ്പം തന്നെ അങ്ങോട്ട് ഉറക്കം വന്ന് തുടങ്ങി ചെറുതായിട്ട്. അപ്പം അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റപ്പം എന്താ സമയം നേരം വൈകി, നമുക്കിനി കണ്ടമാനം ദൂരം പോകാനും ഉണ്ട്. അപ്പം പെട്ടു അറിയില്ലേ, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആകെ രാത്രിയായി. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാം എന്ന് വിചാരിച്ചു. മാക്സിമം കിട്ടാവുന്ന എന്തായാലും ഞാൻ വിചാരിച്ചു ഇത്ര നേരം ഉറങ്ങിയതല്ലേ, ഇനിയിപ്പോൾ ഉറക്കൊന്നും വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഷിംലയ്ക്ക് അങ്ങോട്ട് പടയ്ക്കാം. എന്തായാലും രാത്രി ഇനിയിപ്പോൾ റോഡോ അല്ലെങ്കിൽ മറ്റുള്ള കാഴ്ചകളൊന്നും കാണാനില്ല. അപ്പം നാളെ ഷിംല എത്തിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നിർത്തി എവിടെയെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് യാത്രകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഫുഡ് കാര്യങ്ങൾ കഴിക്കണം. അതേപോലെ ഒരു ചുമയുടെ ഗുളികടിയും കഴിക്കണം, കുറച്ച് ടോണിക്കടിയും കഴിക്കണം. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് ഉറക്കം വരുന്ന സമയത്ത് നമ്മൾ അവിടെ നിർത്തി കിടന്ന് ഉറങ്ങുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഫുഡ്. അപ്പം ഇങ്ങനെ പോകുന്നു, ഒന്നുമില്ലാത്ത റോട്ടിലൂടെ നമ്മളിങ്ങനെ രാത്രി പോയിക്കൊണ്ടിരിക്കുക. സ്ട്രീറ്റ് ലൈറ്റോ അല്ലെങ്കിൽ വേറെ യാതൊന്നുമില്ല, അങ്ങനെയുള്ളൊരു യാത്ര. വല്ലപ്പോഴും വല്ല വണ്ടിയൊക്കെ ഇങ്ങനെ വരും, ഹെയർ പിൻ ബെൻഡുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കയറി രാത്രിയിലുള്ള യാത്രയും ചെയ്ത് ഇങ്ങനെ പോവാണ് ഗൈസ്. പിന്നെ ഈ യാത്ര തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ രാത്രിയിൽ വലിയ കാര്യമായിട്ട് ഡ്രൈവ് ചെയ്തിട്ടില്ല. നിസ്സാരം ഒരു 10-15 കിലോമീറ്റർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് അത്രമാത്രമാണ് യാത്ര ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതാണ് ഇപ്പോൾ നമ്മളൊരു നൈറ്റിൽ ഡ്രൈവായിട്ട് ചെയ്യുന്ന കേസ് ആദ്യമായിട്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു 2 മണിക്കൂറൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് 2 മണിക്കൂറത്തെ ഡ്രൈവല്ലേ ഉള്ളൂ. സംഭവം കിലോമീറ്റർ ഒന്നും അധികം കാണിക്കണില്ല, 60 കിലോമീറ്ററൊക്കെ കാണിക്കണുള്ളൂ. പക്ഷേ വഴി ഇങ്ങനെ വളഞ്ഞതും പൊളഞ്ഞതൊക്കെ ആയ കാരണം ആണ് ഇത്രയധികം സമയം കാണിക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ മെല്ലെ പോകണുള്ളൂ താനും. അപ്പോൾ ഫുഡ് എന്തായാലും കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ വിടാം. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോട്ടെ കേട്ടോ വണ്ടി. ഓക്കെ, പോവാണ്. ഇവിടെയെങ്കിലും ശരിയാവുമെന്ന് വിചാരിച്ചത്, കാര്യം ഉണ്ടായില്ല. ഇവിടെയെങ്കിലും ശരിയാവുമെന്ന് വിചാരിച്ചത്, ഇവിടെയും പ്രത്യേകിച്ച് കാര്യം ഉണ്ടായില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ഞാനിപ്പോൾ 2-3 സ്ഥലത്തായി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങണ സ്ഥലത്തൊക്കെ കടിയും അതുപോലെ തന്നെ എന്താ പറയുക ദാലും മാത്രമേ ഉള്ളൂ, ചപ്പാത്തി. ഒരു നോൺ വെജ് എന്തെങ്കിലും ഒന്ന് കഴിക്കാം എന്നുള്ളൊരാഗ്രഹം ഇന്നൊന്നും കഴിച്ചിട്ടില്ല. ആകെ കഴിച്ചത് മറ്റേ അവരുടെ നാടൻ ഫുഡല്ലേ, 2 മാമൂസും ആ സാധനമല്ലേ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഒരു ചിക്കൻ പിടിക്കാം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു. പക്ഷേ നടക്കുമെന്ന് തോന്നണില്ല ഈ നിലയ്ക്കാണ്. വല്ലപ്പോഴാണ് വല്ല കടകൾ കാണുന്നത്, അവിടെയാണെങ്കിൽ ദാല് മാത്രം. ദാൽ എനിക്ക് വേണ്ടതാനും. എന്തായാലും കുറച്ച് ദൂരക്കടി ഞാൻ പോകുകയാണ്, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടില്ലേ? നിങ്ങൾ പറയാം, എനിക്ക് കിട്ടില്ലേ? കിട്ടും. മനസ്സിൽ പ്രതീക്ഷ കിട്ടാത്ത കാര്യമൊന്നുമില്ല. നോക്കന്നെ പെട്ടയ്ക്കാം, നമുക്ക് നോക്കട്ടെ. വഴിയിലാണെങ്കിൽ വണ്ടികളൊന്നും ഇല്ലാത്ത കാരണം സുഖമായിട്ട് പോവാം. വഴി നല്ലതല്ല, എന്നാൽ കൂടിയും നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പോകാൻ പറ്റിയിട്ടുള്ളൊരു വഴിയാണ്. തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ അവസാനം ഒരു കട കണ്ടുപിടിച്ചു, ചിക്കൻ കിട്ടുന്നൊരു കട. പക്ഷെ അവൻ ഒരു രക്ഷയില്ല ഗൈസ്, ഭയങ്കര റേറ്റാണ് പറയണത്. ഇവിടെ 320 രൂപയാണ് ഒരു ചിക്കൻ ബിരിയാണിക്ക്, 350, ഫ്രൈഡ് റൈസിന് 320 രൂപയാണ് പറയണത്. അപ്പോൾ ഞാൻ അവനായിട്ട് സംസാരിച്ചത് എന്താണ് ഇങ്ങനെയൊക്കെ ഇത്ര റേറ്റ് കൂടുതൽ പറഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ വരുമോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഏറ്റവും അവസാനം അവൻ്റെ മെനു കാർഡ് ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, അവൻ്റെ മെനു കാർഡിൽ എഴുതി വെച്ചിട്ടുള്ള റേറ്റാണ്. ചിക്കൻ ബിരിയാണി ഉണ്ടോ 350, ചിക്കൻ ഫ്രൈഡ് റൈസ് 320. അത് ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞ് ഡ്രൈവറാണ് എന്നൊക്കെ പറഞ്ഞ് തട്ടിവിട്ട് 150 രൂപയ്ക്ക് അവനെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിച്ചു.
ചിരിക്കാണ്ടിരിക്കുക എങ്ങനെയാണ്? ഞാൻ പറഞ്ഞത് ഫ്രൈഡ് റൈസാണ്. വന്നത് എന്താ നോക്കി, ഫ്രൈഡ് റൈസ് ഇവിടെ, ചിക്കൻ സെപ്പറേറ്റ്, ചിക്കൻ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ കറി വേറെ, ഫ്രൈഡ് റൈസ് വേറെ, വെജിറ്റബിൾ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടല്ല. ആദ്യം പറഞ്ഞ് ഇതിനകത്തേക്ക് ഇത് കൂടിയിട്ടാണ്. അപ്പോൾ ഈ ചാറിലേക്ക് ഇത് കൂടിയിട്ടാണ് ഉണ്ടാവും അവസ്ഥ. ഇത് ഇങ്ങനത്തെ ചിക്കൻ കറി അടിപൊളി ടേസ്റ്റായിരുന്നു. ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് നോക്കാം. ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് ഒരു വസ്തുവിനുള്ളില്ല, ആരോടും പറയണ്ട. വേറൊന്നുമില്ല, ജീരകം മുഴുവൻ. അവൻ സാധാ റൈസ്, ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റില്ല, വൈറ്റ് റൈസ് ഇല്ലേ, അങ്ങനത്തേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് ലേശം നെയ്യ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് തന്നേക്കാം. നെയ്ച്ചോറിൽ ജീരകം ഇട്ടാൽ എന്താ ഈ അവസ്ഥ? അത് തന്നെ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ. ഞാൻ ഒന്നും കഴിക്കാത്ത തന്നെ എന്തും ഞാൻ പടയ്ക്കും. അല്ല, ഇനി കഴിച്ചിട്ട് ബാക്കി കേസ്. എനിക്കിത് മുഴുവൻ കഴിക്കാൻ പറ്റില്ല. ചിക്കൻ പീസുകൾ ഞാൻ മുഴുവൻ കഴിച്ച് അവസാനിപ്പിച്ചു. ചോറും പറ്റുന്നില്ല, അതുപോലെ ഗ്രേവിയും പറ്റുന്നില്ല, അത്ര അധികം ഉണ്ട് സാധനം. അപ്പോൾ അത് കാരണം നൊത്താണ്, ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് സാധനം. പക്ഷെ കഴിക്കാൻ പറ്റണ്ട. ഞാൻ സാധാരണ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണ്, പക്ഷെ ഇതെന്താ പറയുക, കഴിച്ചും മടുത്തു. അത്രയധികം ഉണ്ട് സംഭവമുണ്ട്. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞ റൈസില്ലേ, ആ സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞിട്ട് കിട്ടിയ സാധനം ഇതായിരുന്നു എന്ന് മാത്രം. അല്ലാണ്ട് സാധനം പൊട്ടയെന്നല്ല, കുഴപ്പമില്ല. അപ്പം അങ്ങനെ വിശേഷമുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുറത്തിറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്തോരം പോകാൻ പറ്റും അത്ര ദൂരം വീണ്ടും പോവാം. ഗായ്സ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അലമ്പായിട്ടാവും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ റേറ്റ് ആൾ പറയണത് 350 രൂപയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാം? അതുമ്മേ മറ്റേ മെനു കാർഡുമ്പോൾ ഇത്ര എഴുതിയുണ്ട്. ആ ചെക്കനത് പറയാനുള്ള അധികാരമില്ല. അതിൻ്റെ ഓണർ പറയണത് അങ്ങനെയൊക്കെയാണ് ആൾ പറയണത്. ആൾ പറയുന്നത് ശരിക്കുള്ള പൈസ വേണം, ഇത്ര രൂപ വേണമെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ തർക്കിക്കാൻ നിന്നിട്ട് കാര്യമില്ല. കുറേ നേരം വർത്താനം പറഞ്ഞു, അവൻ പറഞ്ഞിട്ടാണ് കഴിച്ചത്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ചെക്കനെ കുറച്ച് ചീത്ത പറഞ്ഞു. അപ്പോൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പൈസ എത്രയാണെന്ന് വെച്ചാൽ തരാം, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു, 250 രൂപ കൊടുത്തു. അപ്പോൾ ആ ചെക്കന് എന്തോ ആ ചെക്കൻ അങ്ങനെ പറഞ്ഞു, പൈസ കുറച്ച് തരാമെന്ന്. എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവൻ ഇന്നേ വരെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നുകൊണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും അവന് ചീത്തട്ടപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോൾ ഞാൻ പിന്നെ അയാളോട് പറഞ്ഞു, അങ്ങനെ വർത്താനം പറയണ്ട, അവൻ അങ്ങനെ അറിയാണ്ട് പറഞ്ഞതാവും, പോട്ടെ, ഞാൻ എത്ര പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ കൊടുത്തു, 250 രൂപ കൊടുത്തു, പോട്ടെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ തുടർന്ന് യാത്ര ചെയ്യാം. മനസ്സിനൊരു വിഷമമായ ചെക്കന് ചീത്ത കേട്ടപ്പോൾ നമ്മൾ കാരണം. ഇവിടെ ഹോട്ടലിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ പയ്യനെ ചീത്ത പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വിഷമമായി എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് പിന്നെ ഞാൻ ഇവിടെ വന്നത് തീ കായുന്ന സ്ഥലത്ത് കുറച്ച് നേരം ഇവിടെ തീ കായാനായിട്ട് കുറച്ച് ചേട്ടന്മാരിയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇതിൻ്റെ ഹോട്ടലിൻ്റെ ഓണറായിട്ട് കുറേ നേരം സംസാരിച്ചു. എനിക്ക് തോന്നുന്നു 1 മണിക്കൂറിന് മേലെയായി സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു, ഭക്ഷണം ഇനി അടുത്ത ദിവസം വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കഴിച്ചോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ എന്നോട് അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ് കുറേ നേരം ഇരുന്നു. നമുക്ക് അവരെ പരിചയപ്പെടാം. അതേ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ആളുടെയാണ് കേട്ടോ ഈ ഹോട്ടലും കാര്യങ്ങളൊക്കെ, ഈ കാണുന്ന ഹോട്ടലൊക്കെ. ആപ്കാ നാം ക്യാ ഹൈ? മനോഹർ വർമ്മ. മനോഹർ വർമ്മ എന്നാണ് പേര്. അപ്പോൾ ആളാണ്, നല്ല സ്നേഹമുള്ള ആളാണ്. പക്ഷേ ആൾ ചൂടാവണ കണ്ടപ്പോഴേ എനിക്ക് ആകെ ഒരു വിഷമമായി. അതാണ് ഉണ്ടായത്. ഇതേ ഇപ്പോൾ ഇവിടെ വേറെ ആളുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ആപ്കാ നാം ക്യാ ഹൈ? യശ്പാൽ. ആപ്കാ? മുഹമ്മദ് ബിലാൽ. ജോൺ ലാൽ. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു മണിക്കൂറിന് മേലെയായി ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു സന്തോഷമായത്, മനസ്സിന് തൃപ്തിയായത്. മറ്റേ ആ പയ്യന് ചീത്ത പറഞ്ഞപ്പോഴേ നമ്മുടെ തൃപ്തി പോയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം ഇവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരിക്കും. ഇതിപ്പോൾ ഇതാണ് ഹോളിഡേ ഹോം സ്റ്റേ, അതാണ് ആളുടെ ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ, കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൂം കാ കിത്തനെ റെന്റ്? റെന്റ് 12 to 15. അതായത് 1200 രൂപ to 1500 രൂപയിലാണ് റൂം ലഭിക്കുന്നത്. ഓയോലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയോയിൽ ഇവിടെ കണക്ഷൻ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയോയിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഹോളിഡേ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കൊൻസായി ജയക്കാന ധാനോഘട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. സോളനിൽ തന്നെയാണ്, ഹിമാചൽ പ്രദേശ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് പറ്റുകയാണെങ്കിൽ വരിക. അതേ ഈ ആത്മീനെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആപ്കാ നാം ബോലോ? അപ്പോൾ അവന് ഓടി വന്നിട്ട് തീ കായാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഞാനിവിടെ തീ കാഞ്ഞിരിക്കുന്നതുകൊണ്ടേ കുറേ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുക, വർത്താനം പറഞ്ഞിരിക്കുക, ഹിന്ദി പഠിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ വർത്താനം പറഞ്ഞിരുന്നിട്ട് നമുക്ക് നീങ്ങാം.
അപ്പം ഞാൻ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കാറിൻ്റെ ഉള്ളിൽ കയറി ഇനി കിടക്കാനുള്ള സെറ്റപ്പുകൾ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ഒതുക്കി പറക്കി വെച്ച് ഇനി കിടക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ നമ്മൾ കിടക്കണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫുഡ് കഴിച്ചില്ലേ, ആ ഹോട്ടലിൻ്റെ പാർക്കിങ്ങിൽ തന്നെയാണ് ഈ കിടക്കുന്നത്. ഇവിടെ കണ്ടു. അപ്പോൾ ഹോട്ടലിലെ ഓണറായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറേ നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു ഉള്ളിൽ റൂം തരാം ഫ്രീ ആയിട്ട്, പൈസ ഒന്നും വേണ്ട, റൂമിൽ കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്തായാലും എല്ലാ ദിവസവും കാറിൻ്റെ ഉള്ളിലാണ് കിടക്കാറ്, അപ്പോൾ അത് കാരണം കാറിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നോളാൻ കുഴപ്പമില്ല, ഞാനിവിടെ വണ്ടി ഇറങ്ങുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ലില്ല, വണ്ടി ഇതേ ഇവിടെ ഒതുക്കിയിട്ടോ, ഒരു കുഴപ്പമില്ല, ഇതേ ആളുടെ വണ്ടി ഈ സാൻഡ്രോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ വണ്ടി ഒതുക്കിയിട്ടു നമ്മൾ. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്, ഇതേ നേരെ കാണുന്നത് ടോയ്ലറ്റാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാ സൗകര്യങ്ങളും ആൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറി കിടന്നോളാൻ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു, നമ്മൾ നമ്മുടെ വണ്ടിയിൽ കിടന്ന് സെറ്റ് ആവാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംഭവങ്ങളും ചെയ്ത് പൊരിയാക്കിയോളാം നമ്മുടെ ചാനലിനെ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ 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 ബൈ.